ഇന്ത്യയിൽ ഒരൊറ്റ പാരറ്റ് ഉള്ളൂ. ഇത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്തിൻ്റെ ഫോട്ടോ എടുക്കണം? പാരറ്റ്. ആവട്ടെ, ഈ സാധനം ഫാസിൽ പറഞ്ഞ പോലെ ഇതാണ് പാരറ്റ് എന്ന് പറയുന്ന ഒറിജിനൽ പാരറ്റ്. നമ്മൾ പണ്ട് പഠിച്ചിരുന്നതൊന്നും പാരറ്റ് അല്ല. ഓക്കെ, നമ്മളെ മലയാളികൾ ഇതിനെ ചിന്നത്തത്ത എന്നൊക്കെ പറയും. വളരെ ഭംഗിയാണ് ഇവരെ കാണാനായിട്ട്. ചുണ്ടുമ്മ ചുവത്ത കളറും അതേ കളറ് ബാക്കിലും ഉണ്ടാവും. ഞങ്ങൾ ഈ അടുത്ത് ഊട്ടി യാത്രയിലാണ് ഇത് കണ്ടത്.